വെൽക്കം ബാക്ക് ടു മിഷേൽസ് ഡൈൻ. റെസിപ്പി ചെയ്യുന്നത് ഞാനാണ് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ പേഴ്സണലായിട്ട് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡിഷാണ്. അത് ചിക്കൻ 65. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തന്നെ ഒന്ന് വന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ വാ തുടങ്ങാം. അപ്പോൾ ഇതിനായിട്ട് നമ്മളൊരു 300 ഗ്രാം ബോൺലെസ് ചിക്കൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നല്ലപോലെ മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കുരുമുളക് പൊടി ഒരു 1/2 ടീസ്പൂൺ, പിന്നെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടി കുറച്ചൊക്കെ ഇടാം. പിന്നെ കാശ്മീരി മുളക് പൊടി ഒരു 2 ടീസ്പൂൺ കിടന്നിട്ട്, അത് കളറിന് നല്ലതാണ്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഇനി 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെന്തോടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ലപോലെ നിങ്ങൾ മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുത്ത് ഈ പൊടികളും മസാലകളും ഒക്കെ ഈ ഇറച്ചിയമടിക്ക് നല്ലപോലെ അങ്ങ് പിടിക്കണം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ലാസ്റ്റായിട്ടാണ് കോഴിമുട്ട. അതൊരെണ്ണം അങ്ങോട്ട് പൊട്ടിച്ച് നല്ലപോലെ അടിച്ച് പതപ്പിച്ച് അതും കൂടി ഇതിൽ ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ച് ഒരു 10-15 മിനിറ്റ് നേരത്തേക്ക് അതിനെ മാറ്റി വയ്ക്കുക. അപ്പോൾ നമ്മുടെ ഈ മാരിനേഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് ഫ്രൈ ചെയ്യാൻ ആവശ്യമുള്ള ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഓയിലൊക്കെ ഏകദേശം നല്ല ചൂടായിട്ടുണ്ട്. ഇനി ഓരോ പീസ് ചിക്കൻ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ഏകദേശം ഒരു 5-6 മിനിറ്റ് ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അടുത്ത ബാച്ച് ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ബാച്ച് ചിക്കൻ പീസുകളും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഇതുപോലെ കോരിയെടുത്ത് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ ചിക്കൻ മുഴുവൻ വേണമെങ്കിൽ ഈ പരുവത്തിൽ തിന്ന് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ 65 ആണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് മാത്രം അതിനെ മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ഓയിലിൽ നിന്ന് 2 ടീസ്പൂൺ ഓയിൽ മാത്രമേ പാനിൽ ബാക്കി വെച്ചാൽ മതി. ബാക്കി മാറ്റി വയ്ക്കാം. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം എടുത്ത് ചേർത്ത് കൊടുക്കുക.
അപ്പോൾ ഈ ജീരകമൊക്കെ നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് നമ്മളിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഈ വെളുത്തുള്ളിയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ എന്താ ഈ ഓയിൽ തന്നെ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ചിക്കൻ വെന്ത ചിക്കൻ്റെ ഫ്ലേവറൊക്കെ ഈ ഓയിലുണ്ടാവും. അപ്പോൾ അത് നമുക്ക് ഈ കറിക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്കത് ഇഷ്ടമില്ലെങ്കിൽ വേറെ ഫ്രഷ് ഓയിൽ എടുക്കാം. ഞാനിവിടെ സെയിം ഓയിൽ തന്നെ ഉപയോഗിച്ചിട്ടാണ് ബാക്കി ചെയ്യുന്നത്. ഈ വെളുത്തുള്ളിയൊക്കെ ഇപ്പോൾ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്, നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു 3-4 പച്ചമുളക് നടുവ് കീറിയിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടി എൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് വഴന്ന് വരുന്ന സമയത്തേക്ക് ഒരു 2-3 വറ്റൽമുളകും കൂടി ഇങ്ങനെ പിച്ചി ഇട്ടിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇട്ട 2 സാധനങ്ങളും വഴന്ന് വരുന്ന സമയത്തേക്ക് നമുക്ക് ചില്ലി പേസ്റ്റ്, അതായത് നേരത്തെ പറഞ്ഞില്ലേ കാശ്മീരി ചില്ലി പൗഡറാണ് യൂസ് ചെയ്യുന്നത്, അതിൻ്റെ ഒരു പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതൊരു 2 ടേബിൾ സ്പൂൺ കൂടി അങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിനധികം വലിയ എരിവൊന്നും ഉണ്ടാവില്ല, പക്ഷേ നല്ല കളറായിരിക്കും, ചിക്കൻ പീസൊക്കെ നല്ല കളറായിരിക്കും. അതിന് വേണ്ടിയിട്ട് അതും കൂടി ചേർത്ത് ഇതിൻ്റെ കൂടെ വഴറ്റി കൊടുക്കുക. ഇതിപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പിടി കറിവേപ്പില അതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു സ്മെല്ലും അതിൻ്റെ ഒരു മണമൊക്കെ ഭയങ്കര കൊതി പിടിപ്പിക്കുന്ന ഒരു മണമാണ്. അതുകൊണ്ട് ഇങ്ങനെ ചേർത്ത് നല്ലപോലെ അങ്ങ് വഴറ്റിയെടുക്കുക. അപ്പോൾ സംഭവം റെഡി. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ പീസുകൾ മൊത്തമായിട്ടങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാല മുഴുവനും ചിക്കൻ പീസുകളിൽ പെരണ്ടിരിക്കുന്ന രീതിയിൽ നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ സംഭവം ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഒരു സർവിംഗ് ബോളിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ 65 റെഡി. ഇനി ഇതിലേക്ക് ഒരു ഭംഗിക്ക് കുറച്ച് മല്ലിയില കൂടി അങ്ങ് പിച്ചിട്ട് കൊടുക്കാം. ഈ ചിക്കൻ പീസിൻ്റെ കൂടെ ഒരു പച്ചമുളകും ഒരു മല്ലിയിലയും പിന്നെ ഒരു ചുവന്ന മുളകും കൂടി അങ്ങ് കൂട്ടിപ്പിടിക്കാം. അപ്പോൾ ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി, കിടിലൻ. ഒരു പച്ചമുളക് കൂടി ആകുമ്പോൾ സൂപ്പർ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് അഭിപ്രായം പറയണം. താങ്ക്സ് ഫോർ വാച്ചിങ്.